ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വില്ലേജ് സ്വീറ്റ് ചാനലിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ ഈ കോലഞ്ചേരിക്കടുത്തുള്ള മാങ്ങാട്ടൂർ എന്നൊരു ഗ്രാമത്തിലാണ്. നമ്മുടെ ഈ റോഡും ഈ കുളങ്ങളും ഈ പാടങ്ങളെല്ലാം വെള്ളത്താൽ ചുറ്റിപ്പെട്ട് കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ആഴ്ച ഇവിടെ കാണാനായിട്ട് പറ്റുന്നത്. അതായത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളെല്ലാം ഇവിടെ മൊത്തം ഇങ്ങനെ വെള്ളം നിറഞ്ഞു കിടക്കുക. അതായത് മഴക്കാലം വരുമ്പോൾ നമ്മുടെ മൂവാറ്റുപുഴ ആറിൽ നിന്നും ഒരു വരുന്ന പുഴ, അതായത് ഊരമന എന്ന സ്ഥലത്ത് വന്നിട്ട് ആ ഊരമന പുഴയിൽ നിന്നൊരു കൈവഴിയാണ് നമുക്കിവിടെ നടുക്കൊരു തോടുണ്ടായിരുന്നു. ആ തോടിലേക്ക് ഇങ്ങനെ ആ തോടും ആ ഊരമന പുഴയുമായിട്ടൊരു ബന്ധമുണ്ട്. മാത്രമല്ല ആ ഊരമനയിൽ നിന്ന് വെള്ളം ഇങ്ങനെ നിറഞ്ഞ് കടമറ്റത്ത് വന്ന് കടമറ്റത്തു നിന്നും അതായത് ആ തോട് നിറഞ്ഞ് പാടവും നിറഞ്ഞാണ് നമ്മുടെ ഈ പ്രദേശത്തൊക്കെ ഇങ്ങനെ വെള്ളം നിറഞ്ഞു കിടക്കുന്നത്. അപ്പം നല്ലൊരു കാഴ്ചയാണിത്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ നല്ല കായലുപോലെ പരന്ന് കിടക്കുന്ന ഒരു കാഴ്ചയാണ്. ഇത് മൊത്തം പുഴവെള്ളമാണ്. അതായത് മൂവാറ്റുപുഴ ആറിൽ നിന്ന് വരുന്ന പുഴവെള്ളമാണ് ഇത് മൊത്തം. അപ്പം നീന്തലറിയാവുന്നവർക്കൊക്കെ വന്ന് നല്ലൊരു എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അവസ്ഥയാണ്. നമുക്ക് പറയാം കഴുത്തിന്, അതായത് ഞാനിപ്പോൾ ഇത് ഏറ്റവും കുറച്ചങ്ങ് നീങ്ങിയിട്ടേ ഉള്ളൂ. അങ്ങോട്ട് ചെല്ലുകയാണെങ്കിൽ നമുക്ക് 3, 4, 5 ആൾ താഴ്ചയുള്ള വെള്ളമാണ്. അതായത് ആ പാടം നിറഞ്ഞിങ്ങനെ വെള്ളം കിടക്കുകയാണ്. തോട്, അതിൻ്റെ കര, പരിസരങ്ങളൊന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ഭയങ്കര വെള്ളക്കയറ്റമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ. അപ്പോൾ ഏകദേശം ഒരാഴ്ചയോളം ഈ വെള്ളം ഇങ്ങനെ കിടക്കും. അപ്പോൾ നീന്തലറിയാവുന്ന നമ്മുടെ കുട്ടികൾക്കും ചെറുപ്പക്കാർക്കും പ്രായമായവർക്കൊക്കെ വന്ന് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഈ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ. അപ്പോൾ ഇപ്പോൾ ഈ സമയത്ത് കൃഷിയൊന്നും നടക്കില്ലാത്തതുകൊണ്ട് നമുക്ക് നന്നായിട്ട് നീന്തിയൊക്കെ നടക്കാം. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഈ വെള്ളം എല്ലാ വർഷവും കയറുന്നതുകൊണ്ട് ഈ സമയത്തൊന്നും ആരും ഇവിടെ കൃഷി ചെയ്യാറില്ല. കാരണം ഇങ്ങനെ വെള്ളം വരുമ്പോൾ കൃഷിക്കൊക്കെ നാശനഷ്ടം സംഭവിക്കുന്നതുകൊണ്ട്. അപ്പോൾ നല്ലൊരു കാഴ്ചയാണിത്. അപ്പോൾ റോഡൊക്കെ ഉണ്ട് അപ്പുറം. ആ റോഡെല്ലാം മൂടി കിടക്കുകയാണ്. വണ്ടിയൊന്നും ഇതിലെ പോകത്തില്ല. മൊത്തം വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരവസ്ഥയാണ് നമുക്കിത് കാണാനായിട്ട് സാധിക്കുന്നത്. ഞാൻ ഏകദേശം ഒരു കരയോട് ചേർന്നാണ് നിൽക്കുന്നത്. എന്നിട്ടും കഴുത്തറ്റം വെള്ളത്തിലാണ് മുങ്ങിക്കിടക്കുന്നത്. അപ്പോൾ ഇത് മൊത്തം ഇങ്ങനെ ഒരു കിലോമീറ്റർ കണക്കിന് ഇങ്ങനെ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ഒരാഴ്ചയോളം ഇങ്ങനെ ഈ വെള്ളം ഇങ്ങനെ നിൽക്കും. ഭയങ്കര തണുപ്പാണ് പാടമായതുകൊണ്ട്. അപ്പം എന്നിട്ട് നീന്തൽ അറിയാവുന്നവരൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ നീന്താനൊക്കെ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഡൈവ് ചെയ്ത് നോക്കാം പാടത്തിന് എന്തോരം ആഴമുണ്ടെന്നുള്ളത്. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചെറുപ്പക്കാരൊക്കെ ആറ്റുവെള്ളത്തിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നല്ല വലിയ വെള്ളമായതുകൊണ്ട് കാണുവാനും നീന്തി രസിച്ച് നടക്കുവാനൊക്കെ ആയിട്ട് ആളുകൾ വന്നുകൂടുകയാണ്. നമുക്ക് കണ്ടാൽ മനസ്സിലാവും ചെറുപ്പക്കാരൊക്കെ ആ നിലയില്ലാത്ത വെള്ളത്തിലേക്ക് എടുത്ത് ചാടി നീന്തി രസിച്ച് നടക്കുന്ന ആ കാഴ്ച. അവർക്ക് നന്നായിട്ട് നീന്താൻ അറിയാവുന്നതുകൊണ്ട് ആ നിലയില്ലാത്ത വെള്ളത്തിൽ അവർ നീന്തി തുടിച്ചങ്ങനെ നടക്കുകയാണ്. നല്ല പുഴ പോലെയാണ് ഇവിടെ പാടം കിടക്കുന്നത്. അപ്പോൾ നീന്തൽ അറിയാവുന്നവർ മാത്രമേ ഇങ്ങനെ നീന്തി നോക്കാൻ പാടുള്ളൂ. ഫ്രണ്ട്സ്, ഭയങ്കര ആഴമാണ് ഇവിടെ. നോക്കാം, താഴെ കാല് മുട്ടുന്നില്ല. അപ്പം നീന്തൽ അറിയാവുന്നവർക്കൊക്കെ ഇങ്ങനെ വന്ന് ഈസി ആയിട്ട് ഇങ്ങനെ കിടക്കാവുന്നതാണ്. ഇങ്ങനെ പൊങ്ങി കിടക്കാൻ ശ്വാസം പിടിച്ച് കൈൻ്റെ തുഴഞ്ഞാൽ മാത്രം മതി. പിന്നെ ആഴത്തിലൊക്കെ വെട്ടിക്കിടക്കും, മുകളിലേക്ക് കിടക്കാം. ഭയങ്കര ആഴമാണ്, ഭയങ്കര തണുപ്പുമാണ്. എന്തായാലും നീന്തി കര വറ്റാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രത്തോളം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, നമ്മൾ ഈ ആറ്റുവെള്ളമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻ്റൊക്കെ എഴുതാനായിട്ട് മറക്കരുത്. അതായത് നമ്മുടെ ആറ് കവിഞ്ഞ് വരുന്ന വെള്ളമാണ് ഈ ആറ്റുവെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ആറ്റുവെള്ളമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ, നീന്തലൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ താങ്ക് യു ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്.